ഹായ്, വെൽക്കം ബാക്ക് ടു സാറാസ് ഫെദർ ടച്ച്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ബേബി ബർപ്പിംഗ് എങ്ങനെ ചെയ്യാം. അതായത് കുഞ്ഞു ബേബീസിനെ, ന്യൂ ബോൺ ബേബീസിനെയൊക്കെ നമ്മൾ ഫീഡ് ചെയ്യിപ്പിക്കും ഇല്ലേ? ഫീഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബേബീസിനെ എങ്ങനെ ബർപ്പ് ചെയ്യുന്നത് എന്നാണ്. അത് ഏത് ടെക്നിക്കിൽ കൂടെ നമുക്ക് ബേബീസിനെ ബർപ്പ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഫീഡിനോടൊപ്പം എടുത്ത എയർ അത് എങ്ങനെ നമുക്ക് തട്ടി വെളിയിൽ കളയാം എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം അത് വളരെ പ്രധാനമാണ്. കാരണം എല്ലാവർക്കും അറിയാം, എന്നാലും ഒരുപാട് പേർക്ക് ഇതിൽ സംശയങ്ങൾ കാണും. എങ്ങനെ കറക്റ്റായ രീതിയിൽ ചെയ്യാം, എങ്ങനെ കുഞ്ഞുങ്ങളെ എടുക്കാം, എങ്ങനെയാണ് ആ ടെക്നിക്ക് ചെയ്യേണ്ടത്, എങ്ങനെ എയർ കളയാം, അങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങളുള്ളവർ കാണും. അപ്പോൾ കറക്റ്റായ രീതിയിൽ എങ്ങനെ നമുക്ക് കുഞ്ഞുങ്ങളെ ബർപ്പ് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾ ഫീഡിനോടൊപ്പം അകത്തേക്കെടുത്ത എയർ വെളിയിൽ കളയാം, അതാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ജനിച്ച് ഒരു 28 ദിവസം വരെയുള്ള കുഞ്ഞുങ്ങളാണ് നമ്മൾ ന്യൂ ബോൺ ബേബീസ് എന്ന് പറയുന്നത്. അപ്പം ന്യൂ ബോൺ ബേബീസിനെ നമ്മൾ എങ്ങനെ കെയർ ചെയ്യണം, എങ്ങനെ അവരെ നമ്മൾ എടുത്ത് നമ്മൾ ബർപ്പ് ചെയ്യണം, ഏത് ടെക്നിക്കാണ് അവർക്ക് നമ്മൾ ഉപയോഗിക്കേണ്ടത്, 2 ടെക്നിക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിലേതാണ് നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ളത് അല്ലെങ്കിൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നതെന്നുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുത്തിട്ട് ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ ഇൻഫൻറ്റ്, ഒരു 1 ഇയർ വരെയുള്ള കുഞ്ഞുങ്ങളെയാണ് ഇൻഫൻറ്റ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്കും ഈ സെയിം ടെക്നിക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ നിങ്ങൾ എടുക്കുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് എടുക്കണം, അതാണ് ഒരു കാര്യം. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ ടെക്നിക്ക് ഫോളോ ചെയ്യുക. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ ഫുള്ളേ കാണുക, നിങ്ങൾക്കിത് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. ഇപ്പം എല്ലാവരും ഇപ്പം മെഡിക്കൽ ഫീൽഡിലാകണം, അല്ലെങ്കിൽ നഴ്സുമാരാകണം, ഡോക്ടർമാരാണ് എന്നൊന്നും ഇല്ലല്ലോ. ഇപ്പം മറ്റ് ജോലികൾ ചെയ്യുന്ന, മറ്റ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ആണെങ്കിലും ഇത് വളരെ പ്രയോജനമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനൊപ്പമുള്ള ബെൽ ഐക്കണോടെ ആക്ടിവേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. അപ്പോൾ ഞാൻ കുഞ്ഞിനെ കൊണ്ടുവരാൻ, ഞാൻ ഫീഡ് ചെയ്തിട്ട് വെച്ചിരിക്കുന്ന ഒരു കുഞ്ഞിനെയാണ് കൊണ്ടുവരുന്നത്. നമ്മൾ ബേബീസിനെ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഫീഡിനൊപ്പം കുടിച്ച എയർ കളയുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഒരു ബേബി ഫീഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ബേബീസിനെ ഒത്തിരി കെയർഫുള്ളായിട്ട് വേണം ഹാൻഡിൽ ചെയ്യാൻ. ഇപ്പം ഇതുങ്ങളുടെ 2 സൈഡിലായിട്ട് നമ്മളിങ്ങനെ പിടിക്കണം. ഇപ്പം കഴുത്തൊക്കെ ഉറച്ചിട്ടില്ലാത്ത കുട്ടികളാണെങ്കിൽ നമ്മൾ ഒത്തിരി ടേക്ക് കെയർ ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ ഇങ്ങനെ 2 സൈഡിലായിട്ട് പിടിച്ചെടുക്കുക. നമ്മൾ കഷത്തിൽ പിടിക്കാതെ നോക്കണം. ഇച്ചിരി ഒരു താഴെയായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ കഴുത്തുറച്ചിട്ടില്ലാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മുടെ കൈ കൊണ്ടുകൂടെ നമ്മൾ തലയൊന്ന് സപ്പോർട്ട് ചെയ്യണം. എന്നിട്ട് നമ്മുടെ തോളത്തോട്ട് അമുങ്ങി കുഞ്ഞുങ്ങളുടെ വയറ് വരത്തക്ക പോലെ, നമ്മുടെ തോളത്തോട്ട് കുഞ്ഞുങ്ങളുടെ വയറ് അമുങ്ങി വരത്തക്ക പോലെ നമ്മൾ അങ്ങോട്ട് കയറ്റിയിടണം. ഇങ്ങനെ കയറ്റിയിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ സപ്പോർട്ട് ഇവിടെയും ചെയ്യണം, തലയ്ക്കും ചെയ്യണം. തല ഉറച്ചിട്ടുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, ഒരു ഇച്ചിരി താഴോട്ടിരുന്നാലും കുഴപ്പമില്ല. പക്ഷേ തല ഉറച്ചിട്ടൊക്കെ ഇല്ലാത്ത കുഞ്ഞുങ്ങൾ, തീരെ പൊടി കുഞ്ഞുങ്ങളാണെങ്കിൽ ഒരു ഇച്ചിരി മേളിലോട്ട് കയറ്റിയിടുന്നതായിരിക്കും നല്ലത്, എയർ പോകാനൊക്കെ. എന്നിട്ട് നമ്മളിങ്ങനെ നമ്മുടെ കൈ ഇങ്ങനെ കപ്പ് പോലെ പിടിച്ചിട്ട് വേണം, ചുമ്മാ ഇങ്ങനെ ഫ്ലാറ്റ് അല്ല, കപ്പ് പോലെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് നമ്മൾ തട്ടി കൊടുക്കണം. ഇങ്ങനെ പതുക്കെ തട്ടി കൊടുക്കണം. അപ്പോൾ കുഞ്ഞുങ്ങൾ ആ ഫീഡിനൊപ്പം എടുത്ത എയർ ഇങ്ങനെ ഏമ്പക്കം പോലെ വായിക്കൂടങ്ങ് വിടും. നമ്മൾ കെയർ ചെയ്തോണം. ഇങ്ങനെ കുഞ്ഞ് പുറകോട്ട് പോകാതെ സൂക്ഷിച്ചോണം, മുന്നോട്ടും വീഴാതെ നമ്മൾ സൂക്ഷിച്ചോണം. ഇങ്ങനെ പതുക്കെ നമ്മൾ മുകളിലോട്ട് തട്ടി കൊടുക്കണം. ഈ വയർ അമുങ്ങിയില്ലെങ്കിൽ നമുക്ക് ഇത്തിരിയും കൂടെ കുഞ്ഞുങ്ങളെ നന്നായിട്ട് ഒന്നുകൂടി ഇച്ചിരി കൂടെ മുകളിലോട്ട് കയറ്റിയിട്ടാണെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇതുപോലെ ഒരു ഇത്തിരിയും കൂടെ വലിയ കുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്ക് കയ്യിലിങ്ങനെ പിടിച്ചിട്ട് നമുക്ക് കുഞ്ഞുങ്ങളെ അതുപോലെ തന്നെ ബർപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഇപ്പം ഈ കുഞ്ഞിൻ്റെ കേട്ടോ, ഇപ്പം ഈ എയർ പോയതോ കേട്ടോ നിങ്ങൾ, അതേപോലെ സൗണ്ട് കേൾക്കാം കുഞ്ഞുങ്ങൾ പോകും. പിന്നെ ഒരു ഇത്തിരി നേരം കൂടെ ഇങ്ങനെ തോളത്ത് തന്നെ ആയിട്ട് ഇങ്ങനെ ഒന്ന് തട്ടിയൊക്കെ കൊടുത്തിട്ട് നമുക്ക് എടുക്കാം. അപ്പം തല ഉറച്ചിട്ടില്ലാത്ത കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുക, ഇങ്ങനെ തന്നെ പിടിച്ച് നമ്മൾ വേണം എയർ കളയാനെ കൊണ്ട്. തലയ്ക്ക് ഉറച്ചിട്ടുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്ക് ഇങ്ങനെ കാലിലിങ്ങനെ പിടിച്ചാൽ മതി, ഇത്രയും മുകളിലോട്ട് കയറ്റിയിടണമെന്നില്ല. ഇത്തിരിയും കൂടെ താത്ത് ഇങ്ങനെ എടുത്താലും മതി. ഇച്ചിരി കൂടെ വലുതായ തല ഉറച്ചിട്ടുള്ള കുഞ്ഞുങ്ങൾ ഇങ്ങനെ എടുത്താൽ മതി. അവരുടെ വയറ് നമ്മുടെ നെഞ്ചത്തോട് ഇങ്ങനെ അമുങ്ങിയിട്ട് എയർ പൊക്കോളും. അപ്പം ഇതാണ് ഒരു ടെക്നിക്ക് ഇങ്ങനെ. അപ്പം ഇത് മനസ്സിലായല്ലോ. ആദ്യത്തെ ടെക്നിക്ക് ഇങ്ങനെയാണ്, ഇങ്ങനെ നമുക്ക് എയർ കളയാം. ഇനി ഒരു രീതിയിൽ കൂടെ നമുക്ക് ചെറിയ ബേബീസിൻ്റെ എയർ കളയാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ തൊടയിലോട്ട് നമുക്ക് ബേബീസിനെ കമത്തി ഇട്ടേച്ച് ചെയ്യും. അത് ഓരോരുത്തരുടെ സൗകര്യമായി. ഇങ്ങനെ തോളയിലിടാൻ വശമില്ലാത്തവർക്ക് കാലയിലാണെങ്കിലും ഇടും. ഇപ്പം പേടിയൊക്കെ ഉള്ളവർ, ആദ്യമായിട്ടൊക്കെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ എടുത്ത് ബർപ്പ് ചെയ്യാൻ പേടിയൊക്കെ ഉള്ളവരാണെങ്കിൽ തോളയിലിട്ട് അയ്യോ എങ്ങനെയാണ് താഴെ പോകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ശ്വാസം മുട്ടും എന്നൊക്കെ പേടിയുള്ളവർക്കാണെങ്കിൽ നമ്മുടെ തൊടയിലോട്ട് തന്നെ കുഞ്ഞുങ്ങളെ ഇട്ടേച്ച് ഇങ്ങനെ പതുക്കെ നമുക്ക് തട്ടി കൊടുത്താലും എയർ പോകും. അതെങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇങ്ങനെ നമ്മുടെ
കാലിങ്ങനെ കാലും കയറ്റി വെച്ചിട്ട് നമ്മളും നമ്മുടെ ബേബീസിൻ്റെ വയറ് നമ്മുടെ തുടയിൽ അങ്ങനത്തൊക്കെ പോലെ ഇങ്ങനെ കിടത്തണം. പക്ഷെ നമ്മൾ എപ്പോഴും കുഞ്ഞുങ്ങളെ ഇങ്ങനെ പിടിച്ചോണം. ഒരു വിരൽ ഇതുവഴി വന്ന് കുഞ്ഞിൻ്റെ തോളിൻ്റെ ഇതുവഴി എടുത്ത് ബാക്കി വിരലുകൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കുഞ്ഞുങ്ങളെ നമ്മൾ പിടിച്ചോണം. പക്ഷെ വയർ അങ്ങനത്തൊക്കെ പോലെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ നമുക്ക് ഈ പറഞ്ഞ പോലെ കപ്പ് പോലെ കൈ പിടിച്ചിട്ട് നമുക്ക് ഇങ്ങനെ പതുക്കെ തട്ടിക്കൊടുക്കുക. അപ്പോൾ അങ്ങനെ തട്ടിക്കൊടുക്കുമ്പോഴും വയറ് നല്ലവണ്ണം അമങ്ങിയിട്ട് കുഞ്ഞുങ്ങളുടെ ഫീഡിനൊപ്പം എടുത്ത എയറിങ്ങി വെളിയിൽ പോകുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള എയർ വെളിയിൽ പോയില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ ഞെളിയുകയും പിരിയുകയും ഒക്കെ ചെയ്യും. അല്ലെങ്കിൽ എയർ ശരിക്കും പോയില്ലെങ്കിൽ പിന്നീട് അവർ വൊമിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ കണ്ടില്ല വൊമിറ്റ് ചെയ്യുന്നതെങ്കിൽ അത് കുഞ്ഞുങ്ങൾ ആസ്പിറേറ്റ് ചെയ്ത് അവരുടെ ലങ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് മരണം വരെ സംഭവിക്കാം. ചിലപ്പോൾ നമ്മൾ എത്ര പൊട്ടിയാലും ഇങ്ങനെ ഗ്യാസ് പോകാറില്ല. എന്നാലും നിങ്ങൾ പേടിക്കേണ്ട. ഒരു ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് ഒന്നുകൂടെയൊക്കെ ഒന്ന് പൊട്ടിയൊക്കെ പതുക്കെ ഒന്ന് തിരിച്ചൊക്കെ ഒന്ന് പൊട്ടിയൊക്കെ ചെയ്യുമ്പോൾ അതങ്ങ് പൊക്കോളും. അങ്ങനെ എപ്പോഴും ഗ്യാസ് കളഞ്ഞിട്ട് വേണം കുഞ്ഞുങ്ങളെ ഫീഡിങ് കഴിഞ്ഞിട്ട് നമ്മൾ കിടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടും. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതേപോലെ തന്നെ ടെക്നിക്ക് നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ആ ബെൽ ഐക്കണോട് നിങ്ങളൊന്ന് ആക്ടിവേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ പ്രയോജനമുള്ളതും വ്യത്യസ്തവുമായ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായിട്ട് ഞാൻ വീണ്ടും വരും. താങ്ക് യു.